Hi friends, hi. Ellarkkum JJ Creations like swagatham. Innu njan cheyan povunnathu oru bottle art aanu. Adinu vendite aadyam namukku idu polathe oru kuppi edukkam. Pinnide namukku vendathu idu polathe paper. Hello, ee rendu color le paper. Pinne oru tissue paper. Idu polathe oru tissue paper. Pinne brush, pena, kathriya. Fevicol ഇതെല്ലാം വേണേ പിന്നെ ദാ ഞാൻ രണ്ട് പെയിന്റ് പെയിന്റിന്റെ രണ്ട് ഇതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതാ ഇതിൽ ഈ അളവിൽ ഈ ചുമന്ന പേപ്പറിലെ ആ പേപ്പറും കൊണ്ട് രണ്ട് പൂവ് എടുക്കുകയാണ് ഒരു നാല് പൂക്കൾ വെട്ടിയെടുത്തോളൂ ഈ അളവിൽ ഇതേപോലെ നാല് പൂക്കൾ വെട്ടിയെടുക്കുകയാണ് വരച്ചിട്ട് വെട്ടിയെടുക്കണം കേട്ടോ ഈ അളവിൽ നമ്മൾ പേന വെച്ച് വരച്ച് വെട്ടിയെടുക്കാം ഇതേപോലെ പേന വെച്ച് വരച്ച് ഇങ്ങനെ വരച്ച് വെട്ടിയെടുക്കാം വരച്ച് കാണിച്ച് ഇത് കാണാവോ ഇതേപോലെ വരച്ചെടുക്കാം ഈ അളവിൽ ഇതേപോലെ വരച്ചെടുക്കാം ഈ അളവിൽ ഇതേപോലെ വരച്ചെടുക്കാം വരച്ചെടുത്തതിന് ശേഷം അത് വെട്ടിയെടുക്കാം ഇതാ ഞാൻ ആ അളവിൽ വെട്ടിയെടുത്തിരിക്കുന്നതാണേതെ പിന്നെ നമ്മൾ ഈ പച്ച കളറിലുള്ള പേപ്പർ കൊണ്ട് ഇത്ര ഈ അളവിൽ ഇങ്ങനെയുള്ള ഒരു പേപ്പർ കഷ്ണം മുറിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരേ ഇല ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുക്കണം കാണിച്ച് ഇങ്ങനെ ഇതുണ്ടോ ഈ ഷേപ്പിൽ മുറിച്ചെടുക്കണം അതിനെ നമ്മൾ ഇതാ ഇതേപോലെ മടക്കി വെക്കണം ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇതേപോലെ മടക്കിയെടുത്തത് ഇങ്ങനെ ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ നിവർത്തി നോക്കുമ്പോൾ അതിൻ്റെ പെറ്റലിൻ്റെ ഞരമ്പുകൾ ആ അല്ല ഇലയുടെ ഞരമ്പുകൾ തെളിഞ്ഞു നിൽക്കുന്ന പോലെ കാണാൻ സാധിക്കും പിന്നീട് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ ഇത്രയുള്ള ഒരു ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം അത് നമ്മൾ ഒന്നും കൂടെ കീറിയെടുക്കുക ചെറുതായിട്ട് കീറിയെടുക്കുക കേട്ടോ ഈ ഷേപ്പിൽ ഇത്ര നീളത്തിൽ നമ്മൾ കീറിയെടുത്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ പിടിച്ച് നമ്മൾ ഇതേപോലെ ചുരുട്ടിയെടുക്കണം കണ്ടോ ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ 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 കാണിച്ചാൽ മതി അന്നേരം ചുരുണ്ടി ചുരുണ്ടി വരും ഇതാ ഇതേപോലെ കാണിച്ച് കഴിയുമ്പോൾ ചുരുണ്ടി ചുരുണ്ടി വരും കണ്ടോ അതിനുശേഷം നമ്മൾ ഫെവിക്കോൾ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കണം ഈ കുപ്പിയിലേക്ക് ഈ ഷേപ്പിലാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത് ഫെവിക്കോൾ തേച്ചത് കണ്ടോ ആ ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നേ ഇത് കണ്ടോ ഈ ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുമോ ഒരു നമ്മൾ പൂവായിട്ട് വെട്ടിയെടുത്തിട്ടുള്ള ഒരു ആറ് പൂക്കൾ അഞ്ചോ ആറോ പൂക്കൾ വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ ആ പൂക്കൾ ഇവിടെ ഒട്ടിച്ചു കൊടുക്കും ഇങ്ങനെ ഒട്ടിച്ചു അടിയിലായിട്ട് ഇലയും ഇങ്ങനത്തെ ഈ ഇലകൾ ഒരു മൂന്നാലഞ്ച് ഇലകൾ വെട്ടിയെടുക്കണം കേട്ടോ അങ്ങനത്തെ ഞാൻ മൂന്നാലഞ്ച് ഇലകൾ വെട്ടിയെടുത്തിട്ടുണ്ട് ആ ഇലകളെല്ലാം ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം വളരെ എളുപ്പമാണ് ഇതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ എടുക്കാനായിട്ട് വളരെ പിള്ളേർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന സൈസ് ആർട്ടാണ് കേട്ടോ ബോട്ടിൽ ആർട്ടാണ് ഇത് ഇലയും പെറ്റിലും ഇങ്ങനെ പൂക്കളും ഇങ്ങനത്തെ ഈ ഷേപ്പിൽ വെട്ടിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ അതിനുശേഷം ഇതേപോലെ നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ കൊടുക്കും ഇതുണ്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കും
ഇതുണ്ടോ ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക നമ്മുടെ തണ്ടിന് ഒരു പച്ച കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പച്ച പെയിൻ്റ് എടുത്തിട്ട് ഈ തണ്ടിന് ഇങ്ങനെ അടിച്ചു കൊടുക്കുവാണേ പച്ച കളർ കൊടുക്കാനായിട്ട് ഈ തണ്ടിന് ഇങ്ങനെ ഇതേപോലെ നമ്മൾ അടിച്ചു കൊടുക്കുക വേണ്ടോ തണ്ടിന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക അതിനുശേഷം ഈ പച്ച കളർ ഈ ഈ പച്ച കളറും കൊണ്ട് നമ്മൾക്ക് ഇതെങ്ങനെ ഈ നടുക്കൂടെ ഒരു മടക്കുണ്ടായിരുന്നല്ലോ ആ മടക്ക് വഴി നമ്മൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ വേണ്ട ഇതേപോലെ തണ്ടിനും ഇലയ്ക്കും വരച്ചു കൊടുക്കുക അതിനുശേഷം നമ്മളൊരു മഞ്ഞ കളർ എടുക്കുക നടുക്ക് നമുക്ക് ഈ പൂവിന് നടുക്കായിട്ട് മഞ്ഞ കളർ പെയിൻ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഈ പൂവിനായിട്ട് പൂവിൻ്റെ നടുക്ക് നമുക്ക് പൂമ്പിടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക വേണ്ട ഇതുപോലെ കുത്തി കൊടുക്കുക റെഡ് കളർ പെയിൻറ്റും കൊണ്ട് ഈ പൂവിൻ്റെ പെറ്റൽ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കാനായിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ ഇതേപോലെ വരച്ചു കൊടുക്കുക ആ ഇത് കണ്ടോ നമ്മുടെ ബോട്ടിലാറ്റ് ആർട്ട് റെഡി കണ്ടോ ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അതിനുശേഷം നിങ്ങളുടെ കമൻറ്റ് എന്നെ അറിയിക്കുക നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ